ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ആംപ്ലിഫയറിന്റെ വയറിങ് ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ പാർട്ട് 1 കഴിഞ്ഞു. നമ്മൾ ബോർഡുകളും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി ഇതിന്റെ മുന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ബോർഡുകൾ നമ്മൾ ഉറപ്പിക്കാനുള്ള കംപ്ലീറ്റ് ഹോളുകളും കാര്യങ്ങളൊക്കെ തുളയ്ക്കാൻ വേണ്ടിയിട്ട് ഫുൾ ബോർഡുകളൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ബോർഡ് ഇങ്ങനെയല്ല വരിക, ഈ ബോർഡ് ഇതിന്റെ താഴത്താണ് വരിക. ഇതേപോലെ തിരിഞ്ഞിട്ടാണ് ഈ സാധനം വരിക ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ അതേപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ ബോർഡുകൾ നമ്മൾ ഉറപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാണ്, മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം, എന്നിട്ട് വേണം ഹോൾ അടിക്കാൻ. അപ്പോൾ ബോർഡുകൾ നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിന് നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ എന്തെങ്കിലും മോനികൾ എന്തെങ്കിലും സാധനങ്ങൾ എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഈ വെച്ചിട്ടുള്ള കറക്റ്റ് സ്പോട്ടുകൾ നമ്മൾ ഫുള്ളായിട്ട് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ ഇതിൻ്റെ ഹോൾ കൂടെ നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് മാർക്ക് ചെയ്യാന്ന് സ്ക്രാച്ച് ചെയ്തെടുക്കുക. അപ്പോൾ കറക്റ്റ് മാർക്കിങ് കിട്ടും. അപ്പോൾ നമുക്ക് മാർക്ക് ചെയ്ത് ഹോൾ അടിക്കാം, ഹോൾ അടിച്ചിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ നമ്മളെ മാർക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കാണാൻ പറ്റാൻ എളുപ്പമല്ല, അത്രയും ചെറിയ മാർക്കിങ് നോക്കിയിട്ട് വേണം തുളയ്ക്കാൻ. അത് നമ്മൾ തുളച്ചിട്ട് നമുക്ക് ഇനി ബോർഡുകൾ ഓരോന്നോരോന്നായിട്ട് പിടിപ്പിക്കാം. അപ്പോൾ ഹോളുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് തുളച്ച് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ബോർഡുകൾ വെക്കാനുള്ള എല്ലാ ഹോളുകളും നമ്മൾ കറക്റ്റാക്കിയിട്ടുണ്ട്. SMBSനുള്ളത് ഹോള്, അതുപോലെ നമ്മളെ 44 ആപ്പ് ബോർഡിനുള്ള ഹോള്, അത് ഇതിൽ ഈ സൈഡിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനുള്ള ഹോൾ ഇതിൽ. പിന്നെ ഈറ്റ്സിങ്ങിനുള്ള ഹോളും ഈറ്റ്സിങ്ങിന്റെ ബാക്കിൽ തുളച്ചിട്ടുണ്ട് ഇവിടെ പിടിപ്പിക്കാനുള്ള സെറ്റപ്പിന്. അപ്പോൾ ഈ ഈറ്റ്സിങ് ഇത് ഇങ്ങനെ വരിക ഈ ഗ്യാപ്പിലായിട്ട്. അപ്പോൾ അത് മൊത്തം എല്ലാ സാധനങ്ങളും വെക്കാനുള്ള കറക്റ്റ് സ്പോട്ട് നമുക്ക് സെറ്റായിട്ടുണ്ട് സ്ഥലം. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് എല്ലാ ബോർഡുകളും നമുക്ക് കറക്റ്റായിട്ട് വെക്കാനുള്ള സ്ഥലമായിട്ടുണ്ട്. പിന്നെ ഈ ബോർഡാണ്, അത് നമ്മൾ സെറ്റിങ് കഴിഞ്ഞിട്ട് സെറ്റിങ് ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് നമ്മൾ എവിടെയെങ്കിലും സെറ്റ് ചെയ്യാൻ നോക്കിയിട്ട് ഗ്യാപ്പ് നോക്കിയിട്ട് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഈ ബോർഡ് ഇതിൽ വരും, ഈ ബോർഡ് ഇതിലാണ് വരിക. അപ്പോൾ നമുക്ക് ഇതിന്റെ ഫാന്, അതേപോലെ ബാക്കിലത്തെ സ്പീക്കർ സോക്കറ്റ്, അത്രയും സാധനങ്ങളൊക്കെ നമുക്ക് സാധാരണ ഉറപ്പിക്കാം സ്ക്രൂ വെച്ചിട്ട്. അപ്പോൾ അത് കാണിക്കണം എന്നുണ്ടെങ്കിൽ കാണിക്കാം, അല്ല നിങ്ങൾക്ക് അറിയുന്നുണ്ട് വെച്ചാൽ നിങ്ങൾക്ക് 2 നെറ്റ് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യേണ്ട കേസുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ച് വലിയ പരിപാടികളൊന്നുമില്ല. അതേപോലെ ഹോൾ ഉണ്ടാവും അതിന്. അപ്പോൾ അത് ഇതിൽ കയറ്റിക്കുക, അതിനെ നെറ്റ് ബോൾട്ട് ഇട്ട് അതിൽ ടൈറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഫാനും നമ്മൾ അതിൽ കയറ്റിക്കുക, നെറ്റ് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്യുക, അത്രയൊക്കെയുള്ള കാര്യം. ഇതേപോലെ ഹോൾ ഉണ്ടാവും അതിന്, അതിൽ കറക്റ്റ് ചെയ്തിട്ട് വെക്കുക. നമ്മൾ ഉള്ളിലേക്കാണ് എയർ വരാന്നുള്ള കണ്ടീഷനിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇതിൽ ടൈറ്റ് ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ടൈറ്റ് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ബുഷ് കിറ്റ്. അപ്പോൾ അതിലാവശ്യമുള്ള എല്ലാ സ്ക്രൂകളും നമുക്ക് ഇതിലുണ്ട്. അപ്പോൾ ഈ കൺട്രോളുകളും അല്ല ബാക്കിലത്തെ സ്പീക്കർ സോക്കറ്റ്, പിന്നെ അതേപോലെ ഈ ഫാനൊക്കെ പിടിപ്പിക്കുക, ബോർഡൊക്കെ ഉറപ്പിക്കാനുള്ള സ്പേസറും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മളത് ഉറപ്പിക്കുകയാണ്, ഉറപ്പിച്ചിട്ട് കാണിക്കാം. അപ്പോൾ നേരെ അധികം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ സ്പീക്കർ സോക്കറ്റും ഫാനും നമ്മൾ പിടിപ്പിക്കൽ കഴിഞ്ഞു. ഇത്ര ഉള്ള പിടിപ്പിക്കാൻ 8 വോൾട്ട് ഇട്ട് സാധനം സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഫാന് നമ്മൾ 2 നെറ്റ് വോൾട്ട് ഇട്ടിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യം തന്നെയുള്ളൂ അതിന്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഊരിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവുക, മൂലക്കലത്തെ നെറ്റൊക്കെ ഊരിയെടുക്കാൻ ബുദ്ധിമുട്ടാവുക. അപ്പോൾ അത് കാരണം നമ്മൾ 2 ഇട്ടിട്ടുള്ളൂ. അതേപോലെ സ്പീക്കർ സോക്കറ്റിന് 2 ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പിടിപ്പിക്കൽ കഴിഞ്ഞ് നമുക്ക് SMBSന്റെ വയർ കൊടുത്തിട്ട് അത് പിടിപ്പിക്കാനുള്ള പരിപാടി നോക്കാം. SMBS നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലത്തെ 2mm വയറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സ്ലീവ് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കളയാണ്. അപ്പോൾ സ്ലീവ് കളഞ്ഞതിന് ശേഷം നമ്മൾ സോൾഡർ ചെയ്യണത്. അപ്പോൾ നമുക്ക് ഈ 2 വയറും സോൾഡർ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബോർഡ് നമ്മൾ തിരിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പോസിറ്റീവ് ഇതാണ്, നെഗറ്റീവ് ഇതാണ്. നമ്മളത് ഡയറക്റ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പോസിറ്റീവ് ലൈൻ നമ്മൾ കൊടുക്കുന്നത് ഇതിലേക്കാണ് കൊടുക്കുന്നത്, ട്രാൻസ്ഫോമറിൻ്റെ ഈ ലെഗിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്കത് കൊടുത്തിട്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ പേസ്റ്റ് 2ന് മീതി ആഡ് ചെയ്യുക. അതിന് ശേഷമാണ് നമ്മൾ സോൾഡർ ചെയ്യാൻ പാടുള്ളൂ. എന്താ കാരണം അപ്പോഴാണ് ക്ലിയർ ആയിട്ട് പിടിക്കുള്ള സാധനം. ഈ ലെഡും അതേപോലെ കേജുള്ള വയറായതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. കേജില്ലാത്ത വയറാണ് നമുക്ക് ഈ സോൾഡറിങ് അതിൻ്റെ മീത്തെ ലെഡ് തന്നെ ധാരാളമായിട്ട് മതിയാവും. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ കുറച്ച് ലെഡ് ഇതിന് മീക്ക് സെറ്റാക്കിയതിന് ശേഷം വേണം ബോർഡിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാൻ. അപ്പോൾ നമ്മൾ സാധനം പേസ്റ്റ് വീണ്ടും കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ സെൻറ്ററിലാണ് സോൾഡർ ചെയ്യണ വയറ്. അപ്പോൾ അതിൽ നല്ല രീതിയിൽ നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ് സാധനം. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ലെഡ് വെച്ചിട്ട് തന്നെ സോൾഡർ ചെയ്യാൻ നോക്കുക. എന്താ കാരണം അത്രയും ആംബിയർ വരുന്നതാണ്. നമ്മളെ ആപ്പയുടെ ബാറ്ററി എന്നൊക്കെ പറയുമ്പോൾ ഒരു 80 AH ഒക്കെ ഉണ്ടാവും ബാറ്ററി. അപ്പോൾ അതിനുള്ള ഒരു പവറിനനുസരിച്ചിട്ട് വേണം നമ്മൾ അത് സോൾഡർ ചെയ്ത് പിടിപ്പിക്കാൻ. വീഡിയോ നമ്മൾ മെല്ലാനെയാണ് കറക്റ്റായിട്ട് കാണിച്ചിട്ടാണ് മെല്ലാനെയാണ് ചെയ്യുന്നുള്ളൂ.
ഓടിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. അത് കാരണമാണ് നമ്മളങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മൾ പോസിറ്റീവ് കൊടുത്തിട്ടുണ്ട്, നെഗറ്റീവ് നമ്മൾ ഈ സൈഡിലാണ് കൊടുക്കണത്. അപ്പോൾ നെഗറ്റീവ് വയറും നമ്മൾ അതേപോലെ തന്നെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ്. ആ വയറും നല്ല രീതിയിൽ തന്നെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. അത് നെഗറ്റീവിൻ്റെ പ്രിന്റ് വന്നിട്ടുള്ള എവിടെ വേണമെങ്കിലും നമുക്കത് സോൾഡർ ചെയ്യാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണ ചെയ്യണ അതേ ലെവലിൽ തന്നെ നമ്മൾ അത് സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നെഗറ്റീവും പോസിറ്റീവും നമ്മൾ സോൾഡർ ചെയ്തു. ഇനി നമുക്ക് സ്വിച്ച് വയറാണ് സോൾഡർ ചെയ്യാനുള്ളത്. സ്വിച്ചിൻ്റെ വയറിന് നമ്മൾ ബ്ലൂ വയറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്വിച്ച് കണക്ഷനുള്ള വയർ നമുക്ക് ഇതിൽ സോൾഡർ ചെയ്തിട്ട് സെറ്റാക്കി ഇടാം. അപ്പോൾ അതും കൂടി സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൽ നിന്ന് ഔട്ട്പുട്ടാണ് സപ്ലൈ, ബോർഡിലേക്ക് കൊടുക്കാനുള്ള സപ്ലൈ വയറാണ് പിന്നെ എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ സ്വിച്ച് കണക്ഷൻ ഇതിലാണ് വരുന്നത്. അപ്പോൾ സ്വിച്ച് കണക്ഷൻ നെഗറ്റീവും ഇതും കൂടിയിട്ടല്ല കൊടുക്കുക, പോസിറ്റീവും സ്വിച്ച് കണക്ഷനും കൂടിയിട്ടാണ് കൊടുക്കുക. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാം കണക്ഷൻ. ഹോള് ഇതാണ് ഹോള് കാണുന്നത്. ഈ 2 ഹോളാണ് സ്വിച്ചിലേക്കുള്ള കണക്ഷൻ വരുന്നത്. നമ്മൾ ബാക്ക് സൈഡിലാണ് സോൾഡർ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഹോൾ കൂടെ എടുത്തിട്ട് വേണമെങ്കിൽ സോൾഡർ ചെയ്യാം കേട്ടോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലാണ് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഒരു കണക്ഷൻ നമ്മൾ ഇതിലും കൊടുത്തു, ഒരു കണക്ഷൻ അതിൻ്റെ തൊട്ടടുത്തുള്ള ഈ ലൈനിലും കൊടുത്തു. ഇതാണ് സ്വിച്ച് കണക്ഷൻ. അപ്പോൾ നമ്മൾ സ്വിച്ച് കണക്ഷൻ കൊടുക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് ഔട്ട്പുട്ട് കണക്ഷനാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഔട്ട്പുട്ട് അതിന് എടുക്കാനുള്ളത് നമ്മൾ വയർ, നമ്മൾ നീല വയർ നമ്മൾ സ്വിച്ചിലെടുത്തു. അപ്പോൾ 3 കളറാണ് എടുത്തിട്ടുള്ളത്, ബ്ലാക്ക്, ഗ്രീന്, റെഡ്, അങ്ങനെ 3 കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 3 കളറും നമുക്ക് അതിൻ്റേതായ രീതിയിൽ തന്നെ കൊടുക്കാം. അപ്പോൾ 3 വയർ നമ്മൾ ഇതേപോലെ തന്നെ ഫ്ലക്സ് ഒക്കെ തേച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ പോസിറ്റീവ് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പോസിറ്റീവിലും പോസിറ്റീവിൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനെ തന്നെ കൊടുക്കാം. ഇതിൽ കൂടെ കൊടുത്തിട്ട് സോൾഡർ ചെയ്യാം. പോസിറ്റീവ് നമ്മൾ അതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിപ്പോൾ നമ്മൾ ലെഡ് സെപ്പറേറ്റ് കൊടുക്കണമെന്നില്ല, നമ്മൾ സാധാരണ രീതിയിൽ കൊടുത്താൽ മതി. അപ്പോൾ വയറുകൾ നമുക്ക് അപ്പോൾ ആ 3 വയർ നമ്മൾ കൊടുത്തു. ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. പോസിറ്റീവ് റെഡിൽ, അതേപോലെ 0 ഗ്രീന്, ബ്ലാക്ക്, നെഗറ്റീവ്, അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. പോസിറ്റീവ് റെഡ്, 0 ഗ്രീന്, അതേപോലെ ബ്ലാക്ക്, നെഗറ്റീവ്, അങ്ങനെയാണ് 3 വയർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ സ്വിച്ച് കണക്ഷൻ. ഈ നീല വയർ സ്വിച്ച് വയർ ഇതിൽ ഇവിടെ എഴുതിയിട്ടുണ്ട്, സ്വിച്ച് കണക്ഷൻ എന്നുള്ളത്, സ്വിച്ച് എന്നുള്ളത് എഴുതിയിട്ടുണ്ട് കറക്റ്റായിട്ട്. അതാണ് സ്വിച്ച് കണക്ഷൻ. പിന്നെ അതിൻ്റെ സപ്ലൈ ഇതിലാണ് വരുന്നത്, നെഗറ്റീവും അതുപോലെ പോസിറ്റീവും. അതിൽ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. നമ്മൾ സാധാരണ ഇവിടെ വയർ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്. ഇതിലാണ് പോസിറ്റീവ് കൊടുക്കാറ്, നെഗറ്റീവ് ഈ സൈഡിലും, അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു നെഗറ്റീവ് വയർ മാത്രം നമ്മൾ പുറത്തേക്ക് എടുക്കണം. ഇനി ഒരു നെഗറ്റീവ് വയർ കൊണ്ട് എടുക്കണം. അത് നമ്മളെ ആംപ്ലിഫയർ ബോർഡിലേക്ക്, മറ്റേ 44 ആപ്പിൻ്റെ ബോർഡിലേക്ക് കൊടുക്കാനുള്ള നെഗറ്റീവാണ്. പോസിറ്റീവ് സ്ട്രൈറ്റ് പുറത്തേക്ക് വരിക ചെയ്യുക. അപ്പോൾ ആ നെഗറ്റീവ് വയറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി SMPS ബോർഡ് അതിൽ ഉറപ്പിക്കാം. ഇനി നമുക്ക് കൊടുക്കാനുള്ളത് ഫാനിൻ്റെ വയറാണ്. അപ്പോൾ ഫാനിൻ്റെ വയർ കൊടുത്തതിന് ശേഷമാണ് നമുക്ക് SMPS ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഫാനിൻ്റെ വയർ നമ്മൾ കണക്ട് ചെയ്യാണ്. ഫാനിൻ്റെ വയറിന് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് വയർ നീളത്തിൽ കട്ട് ചെയ്തു. അതിൻ്റെ സ്ലീവ് നമ്മൾ കളഞ്ഞു. അപ്പോൾ ആ സാധനം സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ്. അത് സോൾഡർ ചെയ്ത് പിടിപ്പിച്ചാൽ നമുക്ക് പിന്നെ SMPS നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് ഉറപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ SMPS നമ്മൾ ഈ സ്വിച്ചിൻ്റെ വരുന്ന ലെഗിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ SMPS ഓൺ ആകുമ്പോഴാണ് ഫാനും ഓൺ ആവുള്ളൂ. അങ്ങനെയുള്ള സെറ്റപ്പിലാണ് നമ്മൾ ഈ സാധനം കൊടുക്കുന്നത്. പിന്നെ ഒരു വയർ നെഗറ്റീവിലും കൊടുക്കുക. നെഗറ്റീവിലും കൊടുത്തു കഴിഞ്ഞാൽ ഫാനിൻ്റെ കണക്ഷൻ ഓക്കെ ആയി. അപ്പോൾ കണക്ഷൻ ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് കണക്ഷൻ. ഇതേപോലെയാണ് കൊടുത്തിട്ടുള്ളത്, ഇതേപോലെയാണ് കൊടുക്കേണ്ടത് നമ്മൾ, അപ്പോഴാണ് അത് ഓൺ ആവുള്ളൂ. അപ്പോൾ നമ്മളിത് ഓൺ ആക്കുന്ന സമയത്താണ് ഈ ഫാനിലേക്ക് സപ്ലൈ പോകുള്ളൂ. അപ്പോൾ അതേപോലെ വയർ സോൾഡർ ചെയ്ത് കൊടുത്ത് എവിടെയെങ്കിലും ഷോർട്ടോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെന്ന് നോക്കിയാൽ ഉറപ്പ് വരുത്തുക ഇല്ല എന്നുള്ളത്. അതിനുശേഷം നമുക്ക് ഇനി ഇത് ഉറപ്പിക്കാം. ബോർഡ് ഉറപ്പിക്കാൻ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യം. സ്പേസർ, അതേപോലെ നെട്ടും ബോൾട്ട്, അങ്ങനെയാണ് സാധനങ്ങൾ. നമ്മളിത് ഇനി ഉറപ്പിച്ചിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു സ്ക്രൂ കയറ്റിയതിന് ശേഷം അതിന് മീതെ ഈ സ്പേസർ നമ്മൾ ഇടുകയാണ്. ഇങ്ങനെ സ്പേസർ ഇട്ടു. എന്നിട്ടാണ് നമ്മൾ അതിന് മീതെ ബോർഡ് ഇങ്ങനെ കയറ്റിയിരിക്കുന്നത്. അപ്പോൾ ബോഡിയുമ്പോൾ ടച്ച് ആവില്ല. അപ്പോൾ ഇങ്ങനെ 4 എണ്ണം ഇട്ടിട്ട് അതേപോലെ തന്നെ സെറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ നമ്മൾ SMPS ഉറപ്പിച്ചു. 4 സൈഡിലും ഇതേപോലെ സ്പേസർ ഇട്ടിട്ട് SMPS ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വയറുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നീളം കൂടുതലാണ് ഇട്ടിട്ടുള്ളത്. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ലെവലിലാണ് നമ്മൾ വയറുകൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് ബോർഡിലേക്ക് കൊടുക്കാനുള്ള സപ്ലൈ ആണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളത് ഇങ്ങോട്ട് നീക്കിയിട്ടു. അത്യാവശ്യം നീളമുണ്ട് വയർ, നമുക്കത് ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്യാം.
അതിലെ സ്വിച്ച് കണക്ഷൻ, ഇതാണ് സ്വിച്ച് കണക്ഷൻ വന്നിട്ടുള്ളത്. ഈ 2 കണക്ഷനാണ് ഇത്. സെൻറ്റർ കട്ട് ചെയ്ത് ഞാൻ സ്വിച്ചിലേക്കുള്ള കണക്ഷനായി. അപ്പോൾ SMPSൻ്റെ സ്വിച്ച് കണക്ഷനാണത്. അപ്പോൾ നമുക്ക് ആ വയർ ഇതിൻ്റെ ഗ്യാപ്പ് കൂടെ എടുത്തിട്ട് ഒതുക്കിയെടുക്കാം. പരമാവധി വയറുകൾ ഒതുങ്ങി പോകാവുന്ന രീതിയിൽ നമ്മൾ വയർ ചെയ്തെടുക്കുക. എങ്ങനെ വയർ ചെയ്താലും കുഴപ്പമില്ല, പ്ലസും മൈനസും കാര്യങ്ങളും മാറാതിരുന്നാൽ മതി. ബാക്കി കൺട്രോൾ കണക്ഷൻ അങ്ങനെയുള്ള കണക്ഷനുകളൊക്കെ അങ്ങോട്ട് മാറിയാലും വർക്കിങ്ങിൽ വ്യത്യാസം ഉണ്ടാവുന്നല്ലാണ്ട് വേറെ സാധനങ്ങൾ അടിച്ചു പോകുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ വയർ കൊടുത്തു കഴിഞ്ഞു. നമ്മൾ SMPS നമ്മളെ സെറ്റായി ഉറപ്പിക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ബോർഡ് നമുക്ക് മെയിൻ ബോർഡാണ് നമുക്ക് വെക്കാനുള്ളത്. അപ്പോൾ മെയിൻ ബോർഡ് സെറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കാം നമുക്ക്. അത് ബോർഡ് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിത്തൗട്ട് ഹീറ്റ് സിങ്ക് ആണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഹീറ്റ് സിങ്ക് മാർക്ക് ചെയ്ത് സാധാരണ ഇതിൽ പിടിപ്പിക്കാനുള്ള പരിപാടികൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഇത് വരും, പേപ്പർ വരും, മൈക്ക ഷീറ്റ് പോലത്തെ ഷീറ്റ് വരും. അപ്പോൾ ആ ഷീറ്റ് വെച്ചിട്ട് വേണം ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇട്ടിട്ട് വേണം ഉറപ്പിക്കാൻ. അപ്പോൾ അത് നമുക്ക് ഉറപ്പിക്കണമെന്ന് നോക്കാം. അപ്പോൾ ഹീറ്റ് സിങ്കിനേക്കുള്ള ഫുള്ള് ഹോളുകൾ തുളച്ചിട്ടുണ്ട്. നമ്മൾ അതിലെന്തെങ്കിലും പൊന്തി നിൽക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അരച്ച് കളയുക. അതേപോലെ എന്തെങ്കിലും എടുത്തിട്ട് അല്ലെങ്കിൽ ഓരോ പേപ്പർ എന്തെങ്കിലും എടുത്ത് അരച്ച് കളയുക. അതിനുശേഷം നമുക്ക് ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഇട്ട് സാധനം സെറ്റ് ചെയ്യാം. അല്ലാച്ചിന് ഈ തുളച്ചാൻ്റെ ഈ ഭാഗം പൊന്തി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിന് ടച്ചായിട്ടാണ് നിൽക്കുക. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് സെറ്റാക്കാം അതിലേക്ക്. അപ്പോൾ ഇതാണ് സാധനം, ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട്. ഇത് 2-3 ടൈപ്പ് വരുന്നുണ്ട്. ആദ്യം നമ്മൾ ഉപയോഗിച്ചിരുന്ന ഒരു സിറിഞ്ചിൽ വരുന്ന ടൈപ്പാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇതെടുത്തിട്ട് നമ്മൾ ട്രാൻസിസ്റ്ററിനെ മീതെ അപ്ലൈ ചെയ്യാണ്. എല്ലാ ട്രാൻസിസ്റ്ററിനെ മീതി ഇതുപോലെ നല്ല രീതിയിൽ എല്ലായിടത്തേക്കും ആവാവുന്ന രീതിയിൽ നമ്മൾ ക്ലിയറായിട്ട് തേക്കുക. എല്ലാറ്റിനും മീക്കും. അപ്പോൾ നമ്മൾ 5എണ്ണത്തിന് തേച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ 6ാമത്തേൻ്റെ മീതെയാണ് തേക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബോർഡിൻ്റെ ട്രാൻസിസ്റ്ററിന് മീക്കുള്ള ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഒരുവിധം സെറ്റായി. എല്ലായിടത്തേക്കും നല്ല രീതിയിൽ തന്നെ തേച്ച് പിടിപ്പിക്കുക. എന്നാലാണ് ഹീറ്റ് സിങ്കിൻ്റെ മീക്ക് അതിൻ്റെ ഹീറ്റ് സ്പ്രെഡായി പോകുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതുപോലത്തെ ഷീറ്റുകളാണ്. അത് ഹീറ്റ് സിങ്കിൻ്റെ മീക്ക് എല്ലാതും കൂടിയിട്ട് കോണ്ടാക്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വെക്കുന്നത്. അപ്പോൾ ഷോർട്ട് ആവുക ചെയ്യുക കോണ്ടാക്ട് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ എല്ലാറ്റിനും മീതി ഇതേപോലെ കറക്റ്റ് ഹോള് സെറ്റാക്കിയിട്ട് വെക്കണം. പിന്നെ ടൈറ്റ് ചെയ്യുമ്പോൾ ബാക്കിയുള്ളത് എല്ലാ ഭാഗത്തേക്കും എത്തിക്കോളും അതിൻ്റെ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട്. അപ്പോൾ നമ്മളിത് ഇതേപോലെ എല്ലാറ്റിനും മീതി സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ 6ാമത്തേൻ്റെ മീതി സാധനം സെറ്റ് ചെയ്തു. അപ്പോൾ എല്ലാറ്റിനും മീതി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് എല്ലാ ഈ ട്രാൻസിസ്റ്ററിനെ മീതി വെച്ചിട്ടുണ്ട്. ഇനി അതിന് മീതി നമ്മൾ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് തേക്കണം. എന്നാലാണ് കറക്റ്റായിട്ട് ഹീറ്റ് ക്ലിയറായിട്ട് ഹീറ്റ് സിങ്കിന് മീക്ക് പോകുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തേക്കാം നമുക്ക്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഹീറ്റ് സിങ്കിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 സൈഡിൽ മാത്രം നെറ്റ് ഇട്ടിട്ടുള്ളൂ. ബാക്കിയുള്ള നെറ്റുകളൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്യാം. നമുക്ക് ടൈറ്റ് ചെയ്തിട്ട് നോക്കാം. ആ ബോർഡ് നമ്മൾ കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ബോർഡിൻ്റെ ട്രാൻസിസ്റ്ററുകളൊക്കെ ഉറപ്പിച്ചു. ഇനി നമുക്ക് ഇതിലേക്കുള്ള സപ്ലൈ ആണ് കൊടുക്കേണ്ടത്. സപ്ലൈ നമ്മളിവിടെ പറഞ്ഞ പോലെ ഇവിടെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിലേക്ക് കറക്റ്റ് നോക്കിയിട്ട് കൊടുക്കുക. അതിൻ്റെ കണക്ഷനുകൾ ഇതാ പ്ലസ് 0 മൈനസ്. അപ്പോൾ റെഡ് പ്ലസ്സിലേക്ക് കൊടുക്കുക, ഗ്രീന് സെൻറ്ററിലേക്ക് കൊടുക്കുക, 0ലേക്ക് കൊടുക്കുക, അതേപോലെ ബ്ലാക്ക് നെഗറ്റീവിലേക്ക് കൊടുക്കുക. അത്രയാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ കണക്ഷൻ നമുക്ക് കൊടുക്കാം. അപ്പോൾ പവർ സപ്ലൈ എന്ന് പറഞ്ഞിട്ടുള്ള SMPS എന്ന് പറഞ്ഞിട്ടുള്ള കണക്ഷൻ വയർ നമ്മൾ ആവശ്യത്തിനുള്ള നീളത്തിന് കട്ട് ചെയ്യാണ്. ഓരോരോ വയറുകളുടെയും സ്ലീവ് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കളയാണ്. അപ്പോൾ അത് കളഞ്ഞതിന് ശേഷം നമുക്ക് വയറുകൾ സോൾഡർ ചെയ്യാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിലായിരിക്കും. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് എല്ലാവർക്കും ആദ്യം മുതൽ അവസാനം വരെ ഓരോരോ ഭാഗങ്ങളായിട്ട് കറക്റ്റായിട്ട് മനസ്സിലാവണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പകുതി വരെ കണ്ടിട്ട് ആരും പറയരുത് എനിക്ക് മനസ്സിലായില്ല എന്നുള്ളത്. അപ്പോൾ അത് കാരണം നമ്മളത് എത്രയും വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തത് നമുക്ക് 4440 ബോർഡാണ് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ആ ബോർഡ് നമ്മൾ സെറ്റിംഗ് ആവുക അടുത്ത വീഡിയോയിൽ വരിക. അപ്പോൾ നമ്മൾ ആ വീഡിയോ അതിൻ്റെ ഓൾട്രേഷനും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും. അപ്പോൾ നമ്മൾ ഇതിൽ പറഞ്ഞ പോലെ തന്നെ പ്ലസ് പ്ലസ്സിലും മൈനസ് മൈനസിലും 0 സെൻറ്ററിൽ നമ്മൾ വയർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 3 വയർ നമ്മൾ അതിൽ കൊടുത്തു. ഞാൻ 3 വയർ നമ്മൾ സോൾഡർ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ക്ലിയർ ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മൾ ബാക്ക് സൈഡിൽ നിന്നാണ് സോൾഡർ ചെയ്യുന്നത്. അപ്പോൾ ക്യാമറ നമ്മൾ തന്നെയാണ് ഡീൽ ചെയ്യുന്നത്. അത് കാരണം ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വയർ കണക്ഷനൊന്നും വേറെ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. കറക്റ്റായിട്ടുള്ള കണക്ഷനുകളാണ് നമ്മൾ നോക്കി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ക്ലിയറായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ആംപ്ലിഫയർ
ഉണ്ടാക്കാം ഒന്നും അറിയാത്തവർക്ക് വരെ ഉണ്ടാക്കാനുള്ള ഒരു സെറ്റപ്പിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ 3 വയറുകൾ നമ്മളെ സോൾഡർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ബാക്ക് സൈഡിൽ നമ്മൾ 3 വയറുകളും സോൾഡർ ചെയ്തു. ഇതാണ് അതിൻ്റെ കണക്ഷനുകൾ വരുന്നത്. പോസിറ്റീവ്, 0, നെഗറ്റീവ്. അപ്പോൾ അതിന് കൂടുതൽ നിൽക്കുന്ന കാലുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്യണം. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കളയുക. അതേപോലെ ഒരു കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ നമ്മൾ ആ വയർ അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇൻപുട്ടും ഔട്ട്പുട്ടുമാണ് എടുക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മളൊരു സാധനം ഹൈറ്റ് ആക്കിയിട്ട് വെക്കണം. എന്നിട്ട് വേണം നമ്മൾ ഈ ബോർഡ് ഇതിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കറക്റ്റായിട്ട്. അടുത്ത് നമ്മൾ സോൾഡർ ചെയ്യാൻ പോകുന്നത് സബ് ഔട്ടാണ്. അപ്പോൾ സബ് ഔട്ടിൽ ഇതാണ് പോസിറ്റീവ് വരുന്നത്, ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ പോസിറ്റീവ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് ഗ്രൗണ്ട്, ഇതാണ് നെഗറ്റീവ്. അത് കോമൺ ആയിട്ട് വരുന്ന നെഗറ്റീവ് തന്നെയാണ്. 0 എന്ന് പറയുന്ന കണക്ഷൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ അതിലേക്ക് പോസിറ്റീവിലേക്ക് നമ്മൾ ബ്ലൂ വയറാണ് കൊടുക്കുന്നത്. ഈ വയർ അത്യാവശ്യം കേജുള്ള വയറാണ്. ഈ വയർ വെച്ചിട്ടാണ് നമ്മൾ ഓൾറെഡി ഇത് വയർ ചെയ്തിട്ടുള്ളത്, ഈ ബോർഡ്. ഇപ്പോൾ വേരിയേഷനും കാര്യങ്ങളൊന്നും വരില്ല. വയറിൽ കറണ്ട് കട്ടായി പോകുന്നില്ല ലോഡായിട്ട്. അപ്പോൾ ഈ വയർ തന്നെ ഉപയോഗിക്കാം. നമ്മളതിൽ വേറെ വയർ ഇപ്പം ഇല്ല, അത് കാരണം നമ്മൾ ഈ വയർ തന്നെയാണ് കൊടുക്കുന്നത്. സ്പീക്കർ വയർ അല്ല, സാധാരണ നമ്മൾ കാണാനുള്ള സബിൻ്റെ വയറാണ് കൊടുക്കാറ്. അപ്പോൾ ഈ വയർ കുഴപ്പമില്ലാത്ത കാരണം ഈ വയർ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്ലസ് ബ്ലൂ ആണ് പ്ലസ്, ഗ്രീന് നെഗറ്റീവ്. അപ്പോൾ ആ 2 വയർ നമ്മൾ നേരത്തെ നമ്മൾ ബാറ്ററി വയർ പുറത്തേക്ക് എടുത്ത ഹോൾ കൂടെ തന്നെ ഈ വയറും പുറത്തേക്ക് എടുത്തിട്ടാണ്, ഈ ഹോൾ കൂടെ പുറത്തേക്ക് എടുത്തിട്ടാണ്. അപ്പോൾ സബിൻ്റെ കണക്ഷൻ നമ്മൾ പുറത്തേക്ക് ഇട്ടു. ഇനിയിപ്പോൾ ഇതിൻ്റെ സബിൻ്റെ ഇൻപുട്ടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ സബിൻ്റെ ഇൻപുട്ട് നമുക്ക് കൊടുക്കാനുള്ള വയർ കൂടി നമുക്ക് സെറ്റ് ചെയ്യാം. ബോർഡ് നമ്മൾ ലാസ്റ്റിക്കാണ് ഉറപ്പിക്കുന്നുള്ളൂ. എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് നമ്മൾ ബോർഡ് ഉറപ്പിക്കുള്ളൂ. അപ്പോൾ അതുവരെ നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ സാധനം അവിടെ വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇൻപുട്ട് എന്ന് പറയുന്ന കണക്ഷൻ വരുന്നത് ഇതിലാണ് വരുന്നത്, ഇൻപുട്ട് കണക്ഷൻ. അപ്പോൾ അത് നമ്മൾ റിബൺ വയറിൻ്റെ 2 വയർ എടുത്തിട്ടാണ് അതിൽ നിന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ റിബൺ വയർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ 10 കളർ വയർ ഉണ്ടാവും. അപ്പോൾ റെസിസ്റ്റൻസിൻ്റെ കളർ കോഡിങ്ങും കാര്യങ്ങളൊക്കെ ഇതിലാണ്. നമുക്ക് ഈ കളർ വെച്ചിട്ടാണ് നോക്കുക. 0, 1, റെഡ്, 2, അതുപോലെ 3, ഓറഞ്ച്, മഞ്ഞ 4, അതുപോലെ ഗ്രീന് 5, ബ്ലൂ 6, വയലറ്റ് 7, ഗ്രേ 8, വൈറ്റ് 9. അങ്ങനെയാണ് ഇതിൻ്റെ കളർ വരുന്നത്. അപ്പോൾ അത് ഏകദേശം ഇത് പഠിക്കാൻ ഇതിൻ്റെ മീൻ തന്നെ നമുക്ക് നോക്കി പഠിക്കാമെന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ കളറുകൾ നമുക്ക് ഓർമ്മയുണ്ടായാൽ മതി. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് 2 വയർ എടുത്തിട്ട് നമുക്ക് കൺട്രോളിൻ്റെ ഇതിലേക്കുള്ള വയർ എടുക്കാം. അതേപോലെ 2 വയറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വയർ നമുക്ക് ഇനി കണക്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഗ്രേ ആണ്, നെഗറ്റീവായിട്ട് ഉപയോഗിക്കുന്നത്. ഗ്രൗണ്ട് വയർ എന്ന് പറഞ്ഞാൽ കൺട്രോളിൻ്റെ ലാസ്റ്റ് പിന്നിലേക്ക് കൊടുക്കുന്ന വയർ ഈ ഗ്രേ വയറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഗ്രൗണ്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇൻപുട്ട് എന്ന് പറയുന്ന കണക്ഷനിലേക്ക് നമ്മൾ വൈറ്റ് വയറും കൊടുത്തിട്ടുണ്ട്. ഇൻപുട്ട് എന്നുള്ള കണക്ഷനിലേക്ക് വൈറ്റ് വയറും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൺട്രോളിലേക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ കൺട്രോള് നമ്മൾ എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നുള്ള കൺട്രോളിലേക്കുള്ള കണക്ഷൻ കാണിച്ചു തരാം. ഇങ്ങനെ നമ്മൾ ഓരോരോ സെക്ഷൻ പലവരും പല രീതിയിലാണ് ഇത് വയർ ചെയ്യുക. നമ്മളിങ്ങനെയാണ് വയർ ചെയ്യാറ്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1.5 മണിക്കൂർ ഉണ്ടെങ്കിൽ ഞാൻ ആംപ്ലിഫയർ സെറ്റ് ചെയ്യും. ഇപ്പോൾ വീഡിയോ എടുക്കുന്ന കാരണമാണ് നമ്മൾ ഈ മെല്ലാനാണ് പോണത്. ബോർഡുകളൊക്കെ ആദ്യം നമ്മൾ കറക്റ്റാക്കിയതിൻ്റെ ശേഷം എല്ലാ ഓൾട്രേഷൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചെയ്തതിൻ്റെ ശേഷം പിന്നെ ഒരൊറ്റ ഇരിപ്പിരുന്ന് കഴിഞ്ഞാൽ 1.5 മണിക്കൂർ മതി നമുക്കൊരു ആംപ്ലിഫയർ സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ചെക്കിങ് കാര്യങ്ങളും അത് മാച്ചാക്കി എടുക്കലാണ് അടുത്ത പണി. അപ്പോൾ നമ്മൾ ഗ്രേ വയർ, ഇതാണ് ഗ്രേ വയർ. അപ്പോൾ ഗ്രേ വയർ നമ്മൾ കൺട്രോൾ ഇത് അങ്ങനെയാണ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ കൺട്രോളിൻ്റെ ഈ വയറിലേക്കാണ്, ഈ കണക്ഷനിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ എർത്ത് ഗ്രൗണ്ട് എന്ന് പറയുന്ന കണക്ഷൻ കൊടുത്തു. ഇൻപുട്ട് നമ്മളെ ആംപ്ലിഫയർ എന്ന് വരുന്ന ഇൻപുട്ട് കണക്ഷൻ സെൻട്രലിലേക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ സെൻട്രലിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കണക്ഷൻ നമ്മളെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ കൺട്രോൾ നമ്മൾ നേർക്ക് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരിപ്പിക്കുന്നത് ഇങ്ങനെയാണല്ലോ തിരിപ്പിക്കുക. അപ്പോൾ അതിന് നേർക്ക് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എർത്തിങ് കണക്ഷൻ വരേണ്ടത് ഈ കാലിന് മീതിയാണ്. സെൻട്രലിലേക്കാണ് നമ്മളെ സബിൻ്റെ ബോർഡിൻ്റെ ഇൻപുട്ട്, ഇതിൽ നിന്ന് വന്നിട്ടുള്ള ഇൻപുട്ട് നമ്മൾ കൊടുക്കേണ്ടത്. ഇനി ഇത് നമ്മളെ ഈ കാണുന്ന ലാസ്റ്റ് പിന്നെ നമ്മളെ സബ് ഫിൽറ്റർ എന്ന് വരുന്ന ഔട്ട്പുട്ടാണ് ഇതിലേക്ക് കൊടുക്കേണ്ടത്. സബ് ഫിൽറ്റർ എന്ന് വരുന്ന ഒരു ഔട്ട്പുട്ട് ഇതിലേക്കും സബ് ഫിൽറ്റർ എന്ന് വരുന്ന ഗ്രൗണ്ട് ഇതിലേക്കും കൂടിയിട്ട് കൊടുക്കുക. അപ്പോൾ കറക്റ്റായി കാര്യങ്ങൾ.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക, പെട്ടെന്ന് തന്നെ വരും. എന്തായാലും നാളെ മറ്റന്നൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഓക്കെ, താങ്ക് യു.